അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2000-ൽ ശിലയിട്ട് 2015 ആകുമ്പോൾ 15 വർഷം പൂർത്തിയാക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനം മലപ്പുറത്തോ ഇന്ത്യയിലോ മറ്റേതെങ്കിലും ഭൂമിയിലെ ഏതെങ്കിലും രാജ്യത്തല്ല. 2000-ൽ ശിലയിട്ട് 15 വർഷം പൂർത്തിയാകുന്ന സ്ഥാപനം അത് ചന്ദ്രനിലും സൂര്യനിലും വ്യാഴത്തിലുമൊന്നുമല്ല. ശൂന്യാകാശത്ത് 16 രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ ടോയ്ലറ്റുണ്ട്, കുടിക്കുവാൻ ഇടമുണ്ട്, ഭക്ഷണം കഴിക്കാൻ പ്രത്യേകമായ സ്ഥലമുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥാപനം 15 വർഷം പൂർത്തിയാകുമ്പോൾ ലോകം അത് ആഘോഷിക്കുകയാണ്. മാനവരാശി അതിനെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യനാവുന്ന ഭൂമിയിൽ അല്ലാഹു സൃഷ്ടിച്ച സൃഷ്ടികളിലെ ഏറ്റവും ആദരിക്കപ്പെട്ട മനുഷ്യന്റെ ബഹുമാനവും മികവും തെളിയിക്കപ്പെടുന്ന ഈ സ്ഥാപനം, പക്ഷേ അതോടൊപ്പം പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവിന്റെ വിശാലമായ അറിവും കഴിവും അവന്റെ വെൽക്കോയ്മയും ഒരുപോലെ ലോകത്ത് ബോധ്യപ്പെടുത്തുന്ന ഒരു സ്ഥാപനമാണത്. ആ സ്ഥാപനം ഭൂമിയിൽ നിന്ന് 360 കിലോമീറ്റർ അല്ലെങ്കിൽ 400 കിലോമീറ്റർ ഉയരത്തിൽ ശൂന്യാകാശത്തിലാണ്. സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ധാരാളം ബഹിരാകാശ യാത്രികർ പലപ്പോഴും പോയി താമസിക്കാറുള്ള, കൽപ്പന ചൗള എന്ന ഹരിയാനക്കാരിയാകുന്ന ഇന്ത്യൻ വംശജയായിരുന്ന ആ ബഹിരാകാശ യാത്രികർ കൊളംബിയ എന്ന് പറയുന്ന ഒരു പേടകവുമായി പോയി അത് വിജയിക്കാതെ തിരിച്ചു വരുമ്പോൾ കത്തിച്ചാമ്പലായി മരണപ്പെട്ട വളരെ ദുഃഖകരമായ ഒരു രംഗം നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ പറയുന്നത് സഹോദരന്മാരെ, ഭൂമിയിൽ നിന്ന് 360-400 കിലോമീറ്റർ ഉയരത്തിൽ ശൂന്യാകാശത്ത് ഗുരുത്വാകർഷണ ബലമില്ലാത്ത, അല്ലെങ്കിൽ ഓക്സിജൻ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഓക്സിജൻ ലഭിക്കാത്ത പ്രത്യേകമായ സ്ഥലത്തുള്ള ഈ സ്ഥാപനം അത് ഏകദേശം ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലുപ്പമാണുള്ളത്. ബോയിംഗ് 747 ജെറ്റ് വിമാനം, 2 വിമാനത്തിന്റെ സൗകര്യങ്ങളാണുള്ളത്. ആ സ്ഥാപനത്തിൽ മനുഷ്യർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇടം ഒരു തീവണ്ടിയുടെ ബോഗിയുടെ മാത്രം വിശാലതയാണുള്ളത്. ഈ സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ തന്നെ 10,000 കോടി ഡോളർ ചെലവഴിച്ചിട്ടുണ്ട്. 15 വർഷം പൂർത്തിയാകുമ്പോൾ 14 രാജ്യങ്ങളുടെ കൂട്ടായ്മയായി ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും അതുപോലുള്ള വലിയ വലിയ രാജ്യങ്ങൾ അടക്കമുള്ള രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഈ സ്ഥാപനം 15 വർഷം പൂർത്തിയാക്കുമ്പോഴേക്കും 1 ലക്ഷം കോടിയിലേറെ ഡോളറുകൾ അതിനുവേണ്ടി ചെലവഴിച്ചു. നിരന്തരം അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഭിമാനമുണ്ട് മനുഷ്യരാവുന്ന നമുക്ക്. കാരണം ഓക്സിജൻ ഇല്ലാത്ത പ്രത്യേകമായ പ്രതിഭാസങ്ങളുള്ള ഒരു ഇടത്തിൽ ചെന്നുകൊണ്ട് 2, 3, 4, 5, 6 മാസം താമസിക്കുവാനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ട് പ്രകൃതിയുടെ ദൈനംദിനമുള്ള നീക്കങ്ങളെ നിരീക്ഷിക്കുവാനും അന്വേഷിക്കുവാനും റിസർച്ച് ചെയ്യുവാനും ഒരു ഇടം ലോകത്തെ 14 രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഫലമായി രൂപപ്പെട്ടാൽ അതിലഭിമാനമുണ്ട്. പക്ഷേ അവിടെ നിന്ന് 1000 ചിന്തകൾ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവിനെ കുറിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്നില്ലേ? അല്ലാഹുവാണ്, അല്ലാഹുവിന്റെ സംവിധാനത്തിന്റെ വിലയും നദിയും എന്താണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരമസത്യമാണിത്. മനുഷ്യനിർമ്മിതമായ ഈ ഒരു കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ കൈകടത്തലുകൾ ഒരു നിലക്കും കാരണമാവാത്ത ഈ വിശാലമായ പ്രപഞ്ചത്തിലെ വാനലോകത്തുള്ള അനേകം സ്ഥാപനങ്ങൾ നമ്മുടെ മുന്നിലില്ലേ സഹോദരൻ? 460 കിലോമീറ്റർ അപ്പുറത്ത് 14 രാജ്യങ്ങളിലെ ചിന്തകന്മാരും ബുദ്ധിജീവികളും നിരന്തരം അന്വേഷിച്ചും നിരീക്ഷിച്ചും പണിയെടുത്തും അറ്റകുറ്റപ്പണികൾ നടത്തിയും ഒരു സ്ഥാപനത്തെ താങ്ങി നിർത്തുവാൻ, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുള്ള സ്ഥാപനത്തെ താങ്ങി നിർത്തുവാൻ ലക്ഷക്കണക്കിന് കോടി ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ? എന്നാൽ ഭൂമിയിൽ നിന്ന് 14,86,40,000 കിലോമീറ്റർ ഉയരത്തിലുള്ള സൂര്യനുണ്ടല്ലോ, ആ സൂര്യന്റെ വലിപ്പം എത്രയാണ്? 13,84,000 കിലോമീറ്റർ വ്യാപ്തിയുണ്ട്, വ്യാസമുണ്ട്. അതിന് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമല്ലേ? സൂര്യൻ മാത്രമല്ല, കാരണം സൂര്യൻ ഒരു നക്ഷത്രമാണ്, നാം അധിവസിക്കുന്ന ഗാലക്സിയിലുള്ള ഒരു നക്ഷത്രമാണ്. എന്നാൽ സഹോദര, സൂര്യനേക്കാളും 36 ഇരട്ടി വ്യാസമുള്ള രോഹിണി എന്ന് പറയുന്ന ശാസ്ത്രനാമമുള്ള നക്ഷത്രമുണ്ട്. എന്നാൽ
സുന്ദരങ്ങളായ നക്ഷത്രങ്ങൾ ലോകത്തുണ്ട്. ഞാൻ പറയുന്നത് ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ചിന്തിക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും വ്യാഴവും ശുക്രനും അതുപോലെ ലോകത്തെ അനേകം വരുന്ന അനേകം കോടി നക്ഷത്രങ്ങളുണ്ട്. ഒരു ഗാലക്സി എന്ന് പറഞ്ഞാൽ 1 ലക്ഷമോ 1 കോടിയോ ലക്ഷങ്ങളുള്ള സംഗമമാണ്, കൂട്ടായ്മയാണ് ഒരു ഗാലക്സി എന്ന് പറയുന്നത്. അതുപോലെ എത്ര ഗാലക്സികൾ ലോകത്തുണ്ട്. ഇവിടെ ഒരു ചിന്തക്ക് പ്രസക്തിയില്ലേ? സൂര്യനെ 14 കോടി 86 ലക്ഷം കിലോമീറ്റർ ഉയരത്തിൽ കൊണ്ടുപോയി വെച്ച ആ ശാസ്ത്രജ്ഞനാണ്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധിയനാണ്, അതിന്റെ അറ്റകുറ്റപ്പണികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവരാരാണ് എന്ന ചോദ്യം മനുഷ്യരാണെന്ന് നമ്മൾ ചിന്തിപ്പിക്കണ്ടേ? രോഹിണിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിപ്പിക്കണ്ടേ? സൂര്യനേക്കാളും 1 ലക്ഷക്കണക്കിന് മടങ്ങ് വ്യാപ്തിയുള്ള, കോടിക്കണക്കിന് മടങ്ങ് വ്യാപ്തിയും വലുപ്പവുമുള്ള അതിവമ്പന്മാരായ നക്ഷത്രങ്ങളെ അത്രയും വലിയ ഉയരത്തിൽ കൊണ്ടുപോയി സ്ഥാപിച്ച് നിലനിർത്തി അതിനെ പോറ്റി വളർത്തുന്ന ശാസ്ത്രജ്ഞനും ചിന്തകനും ബുദ്ധിജീവിയും അതിന് നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാരാണ്? അവിടെയാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിൽ നമുക്ക് സുപരിചിതമായ ആയത്തുണ്ട്. വശംസു തജ്രീ മുസ്തഖിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം വൽഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദൽ റുജൂലിൽ ഖദീം. സഹോദരന്മാരെ, ഖുർആൻ പറയുന്നു സൂര്യൻ ഒരു വലിയ ദൃഷ്ടാന്തമാണ്. തജ്രീ മുസ്തഖിൻ ലഹാ, അതിന് നിർണയിക്കപ്പെട്ട താവളത്തിലേക്ക്, അതിന് നിശ്ചയിക്കപ്പെട്ട കാലപരിധി വരെ അത് നിരന്തരം ചലിക്കുകയും സഞ്ചരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ആ സൂര്യനെ ഉയർത്തുകയും അതിനെ ചലിപ്പിക്കുകയും അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന എഞ്ചിനീയറും ചിന്തകനും ബുദ്ധിജീവിയും അതുപോലെ തന്നെ നിയാന്താവുമാരാണ്. പ്രധാനിയും സർവജ്ഞനുമായ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവാണെന്ന് വിശുദ്ധ ഖുർആൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. സൂറത്തു തബാറകയിൽ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവ അൽ-അസീസുൽ ഗഫൂർ അല്ലദീ ഖലഖ സബഅ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്. ആകാശങ്ങളെ തട്ടുകളായി സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്. പക്ഷേ അവിടെ ഒരു ന്യൂനതയും പോരായ്മയും നിങ്ങൾ കാണുന്നില്ല. ഫർജിൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. നോക്കൂ, വീണ്ടും ആവർത്തിച്ച് ആകാശത്തിലേക്ക് നോക്കൂ. വല്ല പോരായ്മയും ന്യൂനതയും ഉണ്ടോ? ഫർജിൽ ബസറ കറതൈനി യൻകലിബു ഇലൈക്കൽ ബസറു ഖാസിഅൻ വഹുവ ഹസീർ. നിരാശനായി പത്തിമടക്കി എല്ലാ അർത്ഥത്തിലും പരാജയം സമ്മതിച്ച് മനുഷ്യൻ കണ്ണ് താഴ്ത്തിയിട്ട് ഭൂമിയിലേക്ക് നോക്കിയിട്ട് അല്ലാഹുവിനെ പറയേണ്ടി വരും, സുബ്ഹാനല്ലാഹ് എന്ന് പറയേണ്ടി വരും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയേണ്ടി വരും, അല്ലാഹുവിനെ ഉറക്കെ വിളിക്കേണ്ടി വരും. സഹോദരന്മാരെ, കാരണം പ്രകൃതിയുടെ താളവും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയും അത് കേവലം ഒരു പ്രതിഭാസമല്ല. കാരണം എന്തുകൊണ്ട്? വിമാനത്തിനൊരു താളമുണ്ട്, അല്ലേ? ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഓരോ വാഹനങ്ങൾക്കും ഒരു താളമുണ്ട്, ഒരു പ്രത്യേകമായ റൂട്ടുണ്ട്. പക്ഷേ കപ്പലിന് കപ്പിത്താനുണ്ട്, വിമാനത്തിന് വൈമാനികരുണ്ട്. അതുപോലെ ഓരോന്നിലും അത് നിയന്ത്രിക്കുന്ന ബുദ്ധിയുള്ള മനുഷ്യരുണ്ട്. പക്ഷേ മനുഷ്യരായതുകൊണ്ട് തന്നെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്, ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്, പരാജയം സംഭവിക്കുന്നുണ്ട്, ദൗത്യം പൂർത്തിയാകാതെ പോകുന്നുണ്ട്. പലപ്പോഴും വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് മനുഷ്യരെ എത്തിക്കാറുണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവാണ് ഈ പ്രകൃതിയുള്ള താളത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ശക്തി, ഏറ്റവും വലിയ ശക്തി. പക്ഷേ ഈ താളത്തിന് ചില ബ്ലോക്കുകൾ ഉണ്ടാകുന്ന ചില സമയത്ത് ഈ താളം ചിലപ്പോൾ അല്ലാഹു തന്നെ തെറ്റിക്കാറുണ്ട്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ വാഖിഅയിൽ അല്ലാഹു ചോദിക്കുന്നുണ്ട്, അഫറഅയ്തും മാ തഹറസൂൻ, നിങ്ങൾ എന്താണ് കൃഷി ചെയ്യുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. അൻതും തസ്റഊനഹു അം നഹ്നു സാലിഊൻ, നിങ്ങളാണോ കൃഷി ചെയ്യുന്നത്, നാമാണോ കൃഷി ചെയ്യുന്നത്? അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളമില്ലേ, ആ വെള്ളത്തെക്കുറിച്ചൊന്ന് നിങ്ങൾ പറഞ്ഞു തരൂ. അം അൻതും അൻസൽതുമൂഹു അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ ആ വെള്ളത്തെ ഇറക്കുന്നത്, അല്ല നാമാണോ വെള്ളത്തെ ഇറക്കുന്നത്? സഹോദരന്മാരെ, പ്രകൃതിയുടെ പ്രതിഭാസത്തിന് അതിനൊരു താളമുണ്ട്. ആ താളത്തിന്റെ പിന്നിലൊരാളുണ്ടെങ്കിൽ ആ പടച്ച തമ്പുരാൻ ചിലപ്പോഴെങ്കിലും അത് തെറ്റിച്ചിട്ട് മനുഷ്യരെ ചിന്തിപ്പിക്കാറുണ്ട്. ചെന്നൈയിലെ മഹാപ്രളയം, അല്ലെ, ഒരു മഹാനഗരം, ഇന്ത്യയിലെ പ്രശസ്തമായ മദ്രാസ് എന്ന പേരിലുള്ള നഗരം ഇന്ന് സർവത്ര വെള്ളമാണ്, എല്ലായിടത്തും വെള്ളമാണ്.
കുടിച്ചു വെള്ളമില്ല. എന്തൊരു ദുരന്തമാണ്! വെള്ളം കൊണ്ടാണ് ഓടുണ്ടാക്കിയത്, വെള്ളം കൊണ്ടാണ് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയത്, വെള്ളം കൊണ്ടാണ് കൃഷി വളരുന്നത്, വെള്ളം കൊണ്ടാണ് മനുഷ്യന്റെയും മനുഷ്യേതര ജീവജാലങ്ങളുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ വെള്ളം തന്നെ മനുഷ്യരുടെ ജീവിതത്തിന്റെ ദുരന്തത്തിന്റെ കാരണമായി പരിണമിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ള വകുപ്പില്ലേ? ഫോൺ ചെയ്ത് നോക്കുക, എല്ലാ ഫോണും സ്വിച്ച് ഓഫാണ്. ചെന്നൈ മഹാഭൂരിപക്ഷവും. അതുപോലെ കറണ്ടില്ല, വെള്ളമില്ല. സഹോദരന്മാരെ, മനുഷ്യർ നിസ്സഹായരായി കാത്തിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ നിന്ന് വായിക്കാൻ കഴിഞ്ഞു, മഴ ചോരട്ടെ എന്ന്, മഴ ഒന്ന് ചോർന്നു കിട്ടട്ടെ എന്ന്, മഴ ഒന്ന് ശമിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലെ? പ്രാർത്ഥിക്കാം. കാരണം ഒന്നുകൊണ്ട് പടച്ച തമ്പുരാൻ ചോദിച്ച ചോദ്യം അതാണ്. ഭൂമിയിൽ നിന്ന് സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു പറയുന്നുണ്ട്, അൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. ആകാശത്ത് നിന്ന് മഴ ചൊരിയുന്നവൻ നമ്മളാണ്. ആവശ്യത്തിന് മഴ ചൊരിയാറുണ്ട്. പക്ഷേ പലപ്പോഴും പെയ്ത മഴ, ആ മഴ കാരണവുമല്ലാതെയും നിങ്ങൾക്ക് സംഭരിച്ചു തന്ന വെള്ളം മുഴുവൻ നശിപ്പിക്കാറുണ്ട്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ ആയത്തിൽ വിശദീകരിച്ച മഹാന്മാര് പറയുന്നുണ്ട്, വെള്ളത്തെ നാം നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞാൽ വെള്ളം ഒന്നിരിക്കൽ വറ്റിച്ച് കളയലാണ്, ഒന്നിരിക്കൽ വലിയ വരൾച്ചയെ അഭിമുഖീകരിക്കലാണ്. മറ്റൊരു വിശദീകരണം, വെള്ളം കുടിക്കാനില്ലാത്ത പ്രശ്നമല്ല, വെള്ളം സുലഭമാണ്. ടെറസിന്റെ മുകളിൽ നിന്ന് വെള്ളം കോരിയെടുക്കാം. പക്ഷേ വെള്ളം വൃത്തികേടാണ്. ഉള്ള വെള്ളം കൊണ്ട് തന്നെ നശിപ്പിച്ച് കളയുന്ന പ്രകൃതിയുടെ മറ്റൊരു വൈപരീത്യമാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഓരോ ദുരന്തങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്, ഓരോ സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവിനെ കുറിച്ച് പഠിക്കാൻ മനസ്സിലാക്കുവാനും. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിൽ 71 മുതലുള്ള ആയത്തിൽ അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അഫറഅയ്തും ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു ലൈല സർമദൻ ഇലാ ഇൻ ജഅലല്ലാഹു അലൈക്കും ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ. നിങ്ങൾക്ക് രാത്രി നൽകുന്ന പടച്ച തമ്പുരാൻ ആ രാത്രി അന്ത്യനാളുകളെ രാത്രിയാക്കി മാറ്റിയാൽ മൻ ഇലാഹു വയല്ലാഹി യഅതീകും ബിദിയാഇൻ ഫലാ തസ്മഊൻ. രാത്രി എന്ന് തുടർന്നു, ഫുൾ രാത്രി തന്നെ. പകല് സൂര്യൻ ഉദിക്കുന്നില്ല. ആരാണ് നിങ്ങൾക്ക് വെളിച്ചം തരുക? നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? പിന്നെ അല്ലാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കും അൻ-നഹാറ സർമദൻ ഇലാ യൗമിൽ ഖിയാമ. നിങ്ങൾക്ക് നിരന്തരം പടച്ച തമ്പുരാൻ പകലാക്കി മാറ്റി, രാത്രി വരുന്നേയില്ല. എന്നാൽ മൻ ഇലാഹു വയല്ലാഹി യഅതീകും അൽ-ലൈല തസ്കുനൂന ഫീഹി അഫലാ തുബ്സിറൂൻ. നിങ്ങൾ സമാധാനം കൊള്ളുന്ന, വിശ്രമിക്കുന്ന, നിങ്ങൾ റാഹത്തെടുക്കുന്ന, നിങ്ങൾ ജീവിതത്തിന്റെ വിശ്രമത്തിന്റെ സമയമായി കാണുന്ന രാത്രിയെ നിങ്ങൾക്ക് ആര് തിരിച്ചു നൽകുമെന്ന് അല്ലാഹു ചോദിക്കുന്നുണ്ട്. ഭൂമിയിൽ തന്നെ 6 മാസവും രാത്രിയും 6 മാസവും പകലുള്ള ചില പ്രദേശങ്ങളുണ്ട്. പ്രദേശങ്ങളാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മനുഷ്യർക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഇടങ്ങളല്ല. അത് അല്ലാഹു വെച്ചതും സംവിധാനിച്ചതും നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, 15 വർഷം പൂർത്തിയാക്കുന്ന ശൂന്യാകാശത്തിലുള്ള മനുഷ്യനിർമ്മിതമായ ഒരു വീടിന്റെ മേഘ പറയുമ്പോൾ അതിലേറെ ഉയരങ്ങളിൽ, അതിലേറെ 1000 കോടി വലുപ്പത്തിലും കനത്തിലും അതുപോലെ തന്നെ വിശാലതയിലും പടച്ച തമ്പുരാൻ സ്ഥാപിച്ചു വെച്ച അല്ലാഹുവിന്റെ സ്ഥാപനങ്ങളുണ്ടല്ലോ. സൂര്യനും ചന്ദ്രനും അതുപോലെ വ്യാഴവും ശുക്രനും ഉറാനസും അടക്കമുള്ള നമുക്കറിയുന്നതും അറിയാത്തതുമായ അനേകായിരം സ്ഥാപനങ്ങളുടെ വാർഷികം ആഘോഷിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാം അറിയാതെ പറഞ്ഞു പോകും. അല്ലാഹു തആല അല്ലാഹുവിനോടുള്ള മഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ, സ്നേഹം വർദ്ധിപ്പിച്ചു തരട്ടെ, ഓർമ്മ വർദ്ധിപ്പിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാനാ